സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു കിടിലൻ റിംഗ്ടോൺസ് ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക എന്നാണ്. റിംഗ്ടോൺസ് ആൻഡ് വാൾപേപ്പർ എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങൾ ഇത് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഇത് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. വെറും 9.5 MB മാത്രമേ ഇതിനുള്ളൂ. ഇതൊരു നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഇത് അധികം ആർക്കും അറിയില്ല. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ഓപ്പൺ ആയിരിക്കുന്നു. നമ്മൾ ഓപ്പൺ കൊടുക്കുന്നു. ലോഡിംഗ് ആണ്. കൺഫേം ചെയ്യുക. ഇത് റിംഗ്ടോൺസ് ആണ് വേണ്ടതെങ്കിൽ റിംഗ്ടോൺസ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഫേമസ് ആയ കുറേ ടൂൺസുകൾ ഇതിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് ഈസിയായി സെർച്ച് ചെയ്യേണ്ടതില്ല. ഇപ്പോൾ തന്നെ കാണാം നിങ്ങൾക്ക് എന്താണ്. കണ്ടോ, ഇത് നല്ലൊരു ആപ്പാണ്. ഇതാണ് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്ന ടൂണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അത് ആ ചിഹ്നം ഞെക്കിക്കഴിഞ്ഞാൽ കാണും സെറ്റ് റിംഗ്ടോൺസ് ആൻഡ് സെറ്റ് കോൺടാക്ട് റിംഗ്ടോൺസ് ആൻഡ് സെറ്റ് നോട്ടിഫിക്കേഷൻ ആൻഡ് അലാറം സൗണ്ട്. ഇത് നിങ്ങൾ ചെയ്യുക. ഞാനിപ്പോൾ റിംഗ്ടോൺ അലൗഡ് ആക്കി. ഇനി എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് 3 ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി അത് ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ബെൽ ബട്ടൺ ക്ലിക്ക്